ഹലോ ഫ്രണ്ട്സ്, ഞാൻ റാസി. ഗ്രീൻ ലീവ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് അവർക്കും സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോയുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. ഔദ്യോഗിക ജോലി തിരക്കിനിടയിലും കൃഷിയെ സ്നേഹിക്കുന്ന ഒരാളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാണ് ഞാൻ പറഞ്ഞ കർഷകൻ ശ്രീകുമാർ സാർ. വനം വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനും കൂടെയാണ്. സാർ നമസ്കാരം. നമസ്കാരം. ഇവിടെ ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ അതൊന്ന് പരിചയപ്പെടാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഒരുപാട് കൃഷിയൊന്നുമില്ല, എങ്കിലും അത്യാവശ്യം കൃഷിയൊക്കെ ഉണ്ട്. കിട്ടുന്ന സമയത്തുള്ളതൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. കുറച്ച് എന്തൊക്കെയാണ് സാർ ഇവിടുത്തെ പ്രധാന കൃഷി? എന്തൊക്കെയാന്ന് വെച്ചാൽ ഏകദേശം എല്ലാം ഉണ്ട്. ഇപ്പോ നെല്ല്, വാഴ, പച്ചക്കറികൾ, അങ്ങനെ ഉള്ള എല്ലാവിധ ഒരുവിധം എല്ലാം ഒക്കെ ചെയ്യുന്നുണ്ട്. തേനീച്ചയുണ്ട്, മത്സ്യ കൃഷിയുണ്ട്, പിന്നെ അത്യാവശ്യം പശു എന്ന് പറഞ്ഞാൽ ജൈവ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യം, എല്ലാ സംവിധാനങ്ങളും. ജൈവ കർഷകനും കൂടെയാണ്. അതെ, ജൈവ ചെയ്യുന്നതെല്ലാം ജൈവ രീതിയിലാണ്. വാഴയൊക്കെ അങ്ങനെ ഒരുപാടുണ്ടോ? വാഴ കുറെ ഉണ്ട്. കുറെ അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു എണ്ണ ഒരു സീസൺ നോക്കിയൊന്നുമില്ല. കിട്ടുന്ന സമയത്ത് കുറെ വാഴ നടും. അല്ല, ചിലപ്പോഴൊക്കെ ഈ വാഴ കൃഷി വളരെ നഷ്ടമാണെന്നൊക്കെ പറയുന്ന കേട്ടോ. അങ്ങനെ എന്തെങ്കിലും? വാഴ കൃഷി നഷ്ടമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ നമ്മളിപ്പോ പുറത്തു വന്ന ആൾക്കാർക്ക് ഇങ്ങനെ കൂലി ചെലവൊക്കെ വെച്ച് നോക്കുമ്പോൾ നഷ്ടമാണ്. അതൊരു പ്രൊഫഷണൽ കൃഷിയായിട്ട് ചെയ്യുമ്പോൾ നഷ്ടമാണ്. അങ്ങനെയല്ല, ഞാൻ കിട്ടുന്ന ഇടവേളകളിൽ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. വാഴയും നെല്ലും ഒക്കെ ഒരുമിച്ച് ചെയ്യുന്നു. ഇപ്പൊ എന്തായാലും സാറിന്റെ കുറച്ച് ഇങ്ങനെയുള്ള തേനീച്ചയും മത്സ്യവും ഒക്കെ നമുക്കൊന്ന് കാണണം. ഇതാണല്ലേ ഇത് തേനീച്ചയാണ്. മാർച്ച് മാസങ്ങളിലാണ് കൂടുതലും തേൻ കിട്ടുന്നത്. ഇപ്പോ തേന്റെ സീസൺ അല്ല. ഇപ്പൊ തേന്റെ സീസൺ എന്ന് പറയുമ്പോൾ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് തേന്റെ സീസൺ തുടങ്ങുന്നത്. ഇതൊന്ന് എടുത്ത് കാണിക്കാമോ? ഇപ്പോ കാണിക്കാം. ആയിരക്കണക്കിന് തേനീച്ചകൾ ഈ ഒരു പാക്കിൽ തന്നെ ഉണ്ടാവും. അതിപ്പോ ഇവരുടെ പ്രജനനകാലം വരാൻ പോകുന്നതേ ഉള്ളൂ. നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് അതിന്റെ പ്രജനനകാലം എന്ന് പറയുന്നത്. ആ സമയത്താണ് തേനീച്ചയുടെ എണ്ണം കൂടുന്നതും. ആ സമയത്ത് നമ്മൾ കൂടുകൾ പിരിക്കും, പുതിയ കൂടുകൾ ഉണ്ടാക്കും. ഇപ്പൊ പൊതുവെ ക്ഷാമകാലമാണ്, മഴയും മറ്റുമൊക്കെ ആയതുകൊണ്ട് ക്ഷാമകാലമാണ്. അതുകൊണ്ട് പൊതുവെ ഇതിലേക്ക് ആഹാരം സംഭരിക്കുന്ന സമയമാണ്. ഇപ്പൊ അത്യാവശ്യം ആഹാരം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ആഹാരം കുറവായിരിക്കും. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് പ്രകൃതിയിൽ ആഹാരം കുറവാണ്. അതുകൊണ്ട് ആ സമയത്ത് നമ്മള് ഈ അല്പം പഞ്ചസാര ലായനി കലക്കിയിട്ട് അല്പം തേനും ചേർത്ത്, തേനും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഫീഡ് ചെയ്യാറുണ്ട്. അപ്പൊ ഇതാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഫീഡ് ചെയ്താൽ മാത്രമേ ഓഫ് സീസണിൽ ഈച്ച എണ്ണം കൂടുകയും വളരുകയുള്ളൂ. അത് സീസൺ ആകുമ്പോൾ നമുക്ക് ഈ കൂടിനെ പിരിക്കാം. ഈ കൂടിനെ പിരിച്ചിട്ട് ഇപ്പൊ എത്ര സീസൺ കിട്ടും നമുക്ക്? ഒരു വർഷത്തിൽ ഒരു സീസൺ കാലാവസ്ഥ അനുസരിച്ച് മാറ്റം വന്നുകൊണ്ടിരിക്കും. സാധാരണ ജനുവരി, ഫെബ്രുവരി മാസങ്ങൾ മുതൽ തേനെടുത്ത് തുടങ്ങാം. നല്ല സീസൺ ആണെങ്കിൽ ജനുവരി, ഫെബ്രുവരി, ചിലപ്പം ഏപ്രിൽ, മെയ് വരെ കിട്ടുന്ന സീസൺ. മഴയ്ക്ക് തൊട്ട് മുന്നേ വരെ തേൻ കിട്ടും. ഇതുപോലെ എത്ര വെച്ചിട്ടുണ്ട് പലയിടത്തായിട്ട്? ഇപ്പൊ എനിക്ക് ഒരു 10-15 കൂടെ ഉണ്ട്. സീസൺ ആകുമ്പോൾ അതിന്റെ എണ്ണം പിന്നെയും കൂടും. ഇപ്പൊ ഒരു കൂടി നമുക്ക് ഒരു കൂടി ഒരു ആവറേജ് 2.5 കിലോയൊക്കെ കിട്ടുന്നു. 2.5 കിലോ. ഞാൻ സാറിന്റെ നേരത്തെ വാങ്ങിയിട്ടുണ്ട്. നല്ല ശുദ്ധമായിട്ടുള്ള തേനാണ്, അതുകൊണ്ടാണ് ഇവിടെ വന്നത്. സാറേ, നമുക്കെന്നാ അടുത്ത നമ്മുടെ മീനിന്റെ കാര്യങ്ങളും കൂടെ ഒന്ന് എല്ലാ കൃഷിയും നമുക്ക് പരിചയപ്പെടാം. ഓക്കെ. ഇതാണ് മീൻ. ഏകദേശം ഒരു 10,000 മീൻ കിടപ്പുണ്ട്. 2 കുളമുണ്ട്. ഇതിപ്പോ എത്ര ആളാ ഇത്? ഏകദേശം ഒരു 6 മാസമൊക്കെ ആയിട്ടുണ്ട്. 6 മാസമായിട്ടുണ്ട്. പല വളർച്ചയാണ്. ചിലതൊക്കെ നല്ല വളർച്ച എത്തിയിട്ടുണ്ട്. 2 കുളം ഇവിടെ 2 ഉണ്ട്. മുകളിൽ വേറെ ചെറിയ കുളങ്ങൾ. ഇതൊക്കെ എവിടെ നിന്നാണോ വാങ്ങുന്നത്? മീനിന്റെ കുഞ്ഞുങ്ങളെ നമുക്കിവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഫിഷറീസുകാർ സപ്ലൈ ചെയ്യുന്നുണ്ട്. കൊണ്ടുവന്നിട്ട് കുഞ്ഞുങ്ങളെ തരും. അതൊക്കെ അവർ നോക്കാറുണ്ട്. ഇതിന്റെ ഗ്രോത്ത് റേറ്റ് ഒക്കെ നോക്കാറുണ്ട്. ഇത് ഫാമിലി മൊത്തം സാറിനെ സഹായിക്കാൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അല്ല, ഞങ്ങൾ എല്ലാവരും കൂടി, ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെ ചേർന്ന് തന്നെയാണ് കൃഷി ചെയ്യുന്നത്. കിട്ടുന്ന ഇടവേളകളിൽ എല്ലാവരും ചേർന്നിട്ട്. ഓക്കെ.
പാകമായില്ലല്ലേ? കൊയ്യാറായി കിടക്കുകയാണ്. ഏകദേശം ഉടനെ കൊയ്യാം, അധികം താമസമില്ല. ഇന്നിപ്പോൾ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ഇത് കൊയ്യാനായിട്ട് വരുന്നുണ്ട്. ശ്രീകുമാർ സാറിൻ്റെ ഈ കൃഷി വിശേഷങ്ങൾ ഈ ഒറ്റ എപ്പിസോഡിൽ തന്നെ തീർക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നമുക്ക് കൊയ്ത്തുൾപ്പെടെയുള്ള ഇനിയും കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ കൊയ്ത്തുൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങൾ നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.